നമസ്കാരം. ഇടുക്കി ഡാം വീണ്ടും തുറന്നപ്പോൾ ഓർമ്മകളിൽ നിറയുന്നത് 3 വർഷം മുമ്പ്, അതായത് 2018 കേരളത്തെ ഞെട്ടിച്ച പ്രളയമാണ്. അന്ന് കേരളത്തിന്റെ പ്രളയ തീവ്രത ലോകത്തെ അറിയിച്ച ഒരു ചിത്രമുണ്ട്. ആരും അത്ര പെട്ടെന്ന് മറക്കാനിടയില്ലാത്ത ഒരു ചിത്രം. അണക്കെട്ടിൽ നിന്ന് ആർത്തലച്ചെത്തുന്ന വെള്ളം ചെറുതോണി പാലം മൂടുന്നതിന് മുമ്പ് അസുഖബാധിതനായ കുട്ടിയെ ദുരന്ത നിവാരണ സേനാംഗം മാറോടണച്ച് ഓടുന്ന ചിത്രം 2018 പ്രളയത്തിൽ കേരളക്കരെ ഒന്നാകെ ശ്വാസം അടക്കി പിടിച്ചുണ്ടായിരുന്ന കാഴ്ചകളായിരുന്നു. പനി മൂലം കണ്ണടച്ച് കിടക്കുന്നതിനാൽ അന്ന് കാണാൻ കഴിയാതെ പോയ ആ ദൃശ്യം കാണാൻ 3 വർഷങ്ങൾക്കിപ്പുറം ഡാം വീണ്ടും തുറന്നപ്പോൾ 6 വയസ്സുകാരനായ സൂരജ് അച്ഛൻ ഇടുക്കി കോളനിയിൽ കാരക്കാട്ട് പുത്തൻ വീട്ടിൽ വിജയരാജിന്റെ കൈപിടിച്ചെത്തി. ചെറുതോണി പാലത്തിന് മുകളിലെത്തിയപ്പോൾ അച്ഛൻ മകനോട് 2018 ഓഗസ്റ്റിലെ ആ ദിവസത്തെ പറ്റിയും പറഞ്ഞുകൊണ്ടിരുന്നു. ഇടുക്കിയിലെ പ്രളയ തീവ്രത ലോകത്തെ അറിയിച്ചതിൽ തന്റെ പങ്കിനെ കുറിച്ച് അവൻ അറിയില്ല എങ്കിലും കൺകുളിർക്കെ അണക്കെട്ട് തുറക്കുന്നത് കാണാൻ പറ്റിയ സന്തോഷമാണ് സൂരജിന്. അന്ന് ഡാം തുറക്കുന്നത് കണ്ട ശേഷം ഓഗസ്റ്റ് 10 ഉച്ചയ്ക്ക് വീട്ടിലെത്തിയ വിജയരാജ് കണ്ടത് കടുത്ത പനിയും ശ്വാസം മുട്ടലും കൊണ്ട് വിഷമിക്കുന്ന മകനെയായിരുന്നു. കനത്ത മഴ പെയ്യുമ്പോഴും അത് വകവയ്ക്കാതെ അവനെ മാറോടണച്ച് വിജയരാജ് വീട്ടിൽ നിന്നും ഇറങ്ങി. പാലത്തിനടുത്തെത്തിയപ്പോൾ അക്കരെ വിടാൻ നിർവാഹമില്ലെന്നായി പോലീസ്. എന്നാൽ കുഞ്ഞിന് പനി കൂടുതലാണെന്ന് ബോധ്യപ്പെട്ടതോടെ മറുകരയിലുള്ള സർക്കിൾ ഇൻസ്പെക്ടറെ വിവരം അറിയിച്ചു. ദുരന്ത നിവാരണ സേനാംഗങ്ങൾ ഓടിയെത്തി കുഞ്ഞിനെ വാങ്ങി ഞൊടിയിട കൊണ്ട് മറുകരയെ എത്തിച്ചു. ഈ ചിത്രമാണ് കേരളക്കരയെ ഞെട്ടിച്ചത്. അവിടെ നിന്ന് ഓട്ടോറിക്ഷയിൽ കയറി തിരിഞ്ഞു നോക്കിയപ്പോൾ വിജയരാജ് കണ്ടത് പാലത്തിന് മുകളിലൂടെ വെള്ളം കുത്തി ഒഴുകുന്നതാണ്. കയ്യിൽ 1 രൂപ പോലും ഇല്ലാതിരുന്ന സമയത്ത് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് കയ്യിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു തന്ന പോലീസ് ഉദ്യോഗസ്ഥനെ പേരറിയില്ലെങ്കിലും ഇന്നും നന്ദിയോടെ ഇവർ ഓർക്കുന്നുണ്ട്. ഡാം തുറക്കുമെന്ന അറിയിപ്പ് വന്നപ്പോൾ തനിക്കും കാണണമെന്ന ആഗ്രഹം സൂരജ് അച്ഛനെ അറിയിച്ചു. ആവർത്തനമെന്നോണം ഇത്തവണയും പനി ബാധിക്കുകയായിരുന്നു സൂരജിന്. വീടിന് പുറത്തേക്ക് കൊണ്ടുപോകാൻ വിജയരാജ് മടിച്ചെങ്കിലും അവസാനം മകനെ നിർബന്ധത്തിന് വഴങ്ങിയാണ് പാലത്തിലെത്തിയത്. മഞ്ജുവാണ് അമ്മയുടെ പേര്, മഞ്ജുമയാണ് സഹോദരിയുടെ പേര്. അതേസമയം 2018 പ്രളയത്തിന് ശേഷം ഇടുക്കി ഡാം വീണ്ടും ഇന്നലെയാണ് തുറന്നത്. രാവിലെ 11 മണിക്ക് കൃത്യം ചെറുതോണി ഡാമിന്റെ ഷട്ടറുകൾ 35 സെന്റിമീറ്റർ വീതം തുറന്ന് സെക്കൻഡിൽ 100 ഘനമീറ്റർ അളവിലാണ് വെള്ളം ഒഴുകിപ്പോയിരുന്നത്. ഡാമിന്റെ 2, 3, 4 ഷട്ടറുകളാണ് തുറന്നത്. ആദ്യം തുറന്നത് 3ാമത്തെ ഷട്ടറാണ്. കൃത്യം രാവിലെ 10:50 മുതൽ മിനിറ്റുകളുടെ വേളയിൽ ഓരോ സൈറൺ മുഴങ്ങി കേട്ടിരുന്നു. 3ാമത്തെ സൈറൺ മുഴങ്ങി വൈകാതെ ഷട്ടർ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുകി തുടങ്ങുകയായിരുന്നു. ഡാം തുറന്നത് റൂൾ കർവ് അനുസരിച്ചാണെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും പറഞ്ഞിരുന്നു. പെരിയാർ തീരങ്ങളിലുള്ളവർ ജാഗ്രത പാലിക്കാൻ ജില്ലാ ഭരണകൂടം നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. ആശങ്ക വേണ്ട എന്ന് ഡാം സുരക്ഷാ അധികൃതർ വ്യക്തമാക്കിയിരുന്നു. അണക്കെട്ട് തുറന്നുള്ള ആദ്യം വെള്ളം എത്തുന്നത് ചെറുതോണി ടൗണിലായിരുന്നു. തടിയമ്പാട്, കരിമ്പൻ പ്രദേശങ്ങളിലായിരുന്നു പിന്നീട് എത്തിയിരുന്നത്. വെള്ളം ഒഴുകി പിന്നീട് എത്തിയത് പെരിയാർ വാലി, കീരിത്തോട് വഴി പനംകുട്ടിയിലായിരുന്നു. ഇവിടെ വെച്ചായിരുന്നു മൂന്നാറിൽ നിന്നുള്ള പന്നിയാർകുട്ടി പുഴ പെരിയാറുമായി ചേർന്നത്. ഈ വെള്ളം നേരെ എത്തിയത് പാംബ്ലെ അണക്കെട്ടിലാണ്. അവിടെ നിന്ന് ലോവർ പെരിയാർ വഴി നേരിയമംഗലത്തേക്ക് വെള്ളമെത്തിയിരുന്നു.